അഞ്ചു വർഷം മുമ്പ് നടന്ന ഗെയിൽ സമരത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ച് സമരസമിതി പ്രവർത്തകരും നേതാക്കളും എരഞ്ഞിമാവിൽ ഒത്തുകൂടി. സംഗമം സംസ്ഥാന കൺവീനർ സി പി ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. എരഞ്ഞിമാവിലെ ഗെയിൽ വിരുദ്ധ സമരത്തിന് അഞ്ചു വർഷം പൂർത്തിയായ നവംബർ 1-നാണ് സമരോർമ്മകൾ പങ്കുവച്ച് ഗെയിൽ സമര പോരാളികളും നേതാക്കളും ഒത്തുചേർന്നത്. ഗെയിൽ വിരുദ്ധ പോരാളികൾക്കും നേതാക്കൾക്കുമൊപ്പം ഇരകളും നേരത്തെ പ്രതിയാക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ടവരും എരഞ്ഞിമാവിൽ വീണ്ടും ഒത്തുകൂടുകയായിരുന്നു. പോലീസ് അതിക്രമത്തിന്റെ അനുഭവങ്ങൾ പങ്കുവച്ച ഒത്തുകൂടൽ സമരസമിതി സംസ്ഥാന കൺവീനർ സി പി ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഗെയിൽ സമരത്തിൽ പങ്കെടുത്തവരുടെ അന്യായ കേസുകൾ പിൻവലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജനകീയ സമരം കാരണം ഗെയിലിരകൾക്ക് മികച്ച ആനുകൂല്യങ്ങളും അർഹമായ നഷ്ടപരിഹാര പാക്കേജുകളും ലഭ്യമാക്കാൻ സാധിച്ചുവെന്നത് സമരത്തിന്റെ വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സമര ചരിത്രത്തിൽ നമ്മൾ ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത രൂപത്തിൽ ഒരു ജനാധിപത്യ ഭരണകൂടത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റും മുഖ്യമന്ത്രിയും MLA ഒക്കെ ഉള്ള ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു ജനകീയ സമരത്തെ അടിച്ചമർത്തിയ, നിഷ്ഠൂരമായി അടിച്ചമർത്തിയ ഒരു ചരിത്രം കേരളത്തിന്റെ സമര ചരിത്രത്തിലില്ല. പക്ഷേ എന്നിട്ടും അവസാനം വരെയും പിന്നെയും ഒന്നിച്ച് പോരാട്ടത്തിന് കൊണ്ടാണ് നവംബർ 5-ന് ചർച്ചയില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് നവംബർ 5-ന് കേരളത്തിലെ വ്യവസായ മന്ത്രിയെ തന്നെ കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് ഈ എരഞ്ഞിമാവ് ഗെയിൽ വിരുദ്ധ സമരസമിതിയുമായി ചർച്ച ചെയ്യാൻ നടത്താൻ വേണ്ടി പറഞ്ഞയക്കുകയും ആ ചർച്ചയിൽ വളരെ ഗൗരവമായ എരഞ്ഞിമാവ് സമരസമിതി ചെയർമാൻ ഗഫൂർ കുറുമാടൻ അധ്യക്ഷനായി, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിഹാബ് മാട്ടുമുറി, KC അൻവർ, കരീം പഴങ്കൽ, KC നൂറുദ്ദീൻ, PP ഷിഹാബ്, സാലിം ജീറോഡ് തുടങ്ങിയവർ സംസാരിച്ചു. ഷെരീഫ് അമ്പലക്കണ്ടി, അബൂബക്കർ ആനയംകുന്ന്, അബ്ദു ചാലിൽ, റഫീഖ് കുറ്റിയോട്ട്, ഷാജി എരഞ്ഞിമാവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊച്ചി മംഗലാപുരം വാതക പൈപ്പ് ലൈൻ പദ്ധതി ജനവാസ മേഖലയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ഇരകൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഗെയിൽ വിരുദ്ധ സമരം ആരംഭിച്ചത്. 2017 ഓഗസ്റ്റ് മാസം മുതൽ എരഞ്ഞിമാവിലും പരിസര പ്രദേശങ്ങളിലും ആരംഭിച്ച സമരം നവംബർ 1-ന് പോലീസ് സമരപന്തൽ പൊളിച്ചതോടെ കൂടുതൽ ശക്തമാവുകയായിരുന്നു. CTV പ്രാദേശിക വാർത്ത, മുക്കം.